അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിന് മാത്രമല്ല, സഹീഹുൽ ബുഖാരിയെ മാത്രമല്ല, മുസ്ലിമിനെ മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതം ഏറ്റെടുത്ത് താബിഈകൾക്ക് കൈമാറ്റം ചെയ്ത മഹാന്മാരായ സഹാബത്തെ കിറാം അവരെ വിമർശിക്കുന്നത് കാണാം മൗലവിമാരെ. നോക്കൂ നിങ്ങള് മൗലവി പറയട്ടെ. പിന്നെയുള്ളത് ഉമറിന്റെ കാലത്ത് ആളുകൾ നമസ്കരിച്ചിരുന്നു എന്നതാണ്. ഉമറിന്റെ കാലത്ത് ആളുകൾ നമസ്കരിച്ചു എന്നത് ഇസ്ലാമിൽ തെളിവല്ല. ഈ ഇസ്ലാമിൽ അന്നാസ് എന്നതിൽ സ്വഹാബത്ത് വന്നുവെന്ന് തന്നെ കരുതുക. എന്നാലും ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ഹദീസുകളും സ്വീകാര്യയോഗ്യമല്ലാത്ത ഹദീസുകളുടെ കൂട്ടത്തിലാണ് പണ്ഡിതന്മാർ എണ്ണിയിരിക്കുന്നത്. പിന്നെ മക്കത്ത് അങ്ങനെ ഇല്ലേ എന്നാണ് മറ്റൊരു ചോദ്യം. മക്കത്തേക്ക് നോക്കാനല്ല ഇസ്ലാം പറഞ്ഞത്. ഈ മൗലവി പറഞ്ഞത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലുള്ളത് ദീനിൽ തെളിവല്ല എന്നാണ്. എന്താണ് കാരണം? തറാവീഹ് 20 റക്അത്ത് നിസ്കരിക്കുക എന്ന ഏർപ്പാട്, അത് 4 മദ്ഹബിലും ഇന്ന് 20-ൽ കുറഞ്ഞ തറാവീഹ് നമുക്ക് കാണാൻ കഴിയില്ല. എന്തുകൊണ്ട്? മദ്ഹബിന്റെ ഇമാമുകൾ ഏറ്റെടുത്ത് താബിഈകളിൽ നിന്നും, അവരേറ്റെടുത്തത് സഹാബത്തിൽ നിന്നുമാണ്. മദ്ഹബിന്റെ ഇമാമുകളിൽപ്പെട്ട ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു സഹാബത്തിനെ കണ്ടിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യവുമാണ്. ഏതായിരുന്നാലും സഹാബത്തെ കിറാം നിസ്കരിച്ചിരുന്ന തറാവീഹ് 20 റക്അത്താണ്. സഹാബത്തെ കിറാമിൽ ഭൂരിഭാഗവും 20 ന്യൂനപക്ഷം ഒഴികെ അവർ 36 നിസ്കരിച്ചിരുന്നത്. 85 സഹാബത്തിന്റെ ശിഷ്യത്വം സ്വീകരിച്ച ബഹുമാനപ്പെട്ട അത്താ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ റമളാനിന്റെ ചര്യയെ സഹാബത്തിൽ നിന്ന് പഠിച്ചപ്പോൾ ആ സഹാബത്തിൽ നിന്ന് ജംഹൂറും നിസ്കരിച്ചത് 20 റക്അത്തായിട്ടായിരുന്നു. അതിലൊരു ന്യൂനപക്ഷമാവട്ടെ 36 റക്അത്തുമായിരുന്നു. ഇത് ധരിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ തങ്ങൾ പറഞ്ഞത്, ഞാൻ ഇഷ്ടപ്പെടുന്നത് 20 റക്അത്താണെങ്കിൽ ഇമാം ഷാഫിഈ തങ്ങൾ ബിദ്അത്ത് ഇഷ്ടപ്പെടുമോ? ഇമാം ഷാഫിഈ തങ്ങൾ പറയുന്നു തറാവീഹ് 20. ഇത് ടൗണത്തെ ഓട്ടോർഷ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടുന്ന പോലെ ഒരേ ഹദീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിയിട്ട് അർക്കത്തിടാതെ വായിക്കാൻ കഴിയാത്ത അന്തംകമ്മി മൗലൈമാര് പറയുന്നു 8. നമ്മൾ ലക്ഷക്കണക്കിന് മനഃപ്പാടമാക്കിയ ഇമാം ഷാഫിഈ തങ്ങൾ അംഗീകരിക്കണോ അതല്ല ഈ കുഞ്ഞുട്ടികൾ അംഗീകരിക്കണോ നിങ്ങളും തീരുമാനിക്കും. തറാവീഹ് 20 റക്അത്താണ് എന്ന വിഷയം 1942 വരെ മുജാഹിദികൾ അംഗീകരിച്ചിരുന്നില്ലേ? ആ 42 ഇവിടെ മുഖലുടെ മദ്രസകളിൽ പഠിച്ചൊരു കുട്ടി തറാവീഹ് എത്ര എന്ന ചോദ്യത്തിന് 20 എന്ന് എഴുതിയാലേ മാർക്ക് ലഭിക്കുള്ളൂ. ഇന്നോ 8 എന്ന് എഴുതണം, അല്ലെങ്കിൽ വട്ടപൂജ എന്ന് എഴുതണം. കാരണം എരപ്പന്റെ പോലെ പോലെ തറാവീഹ് വളരെ വിശാലമാണ്, അതിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. ഏതായിരുന്നാലും പറഞ്ഞു വന്നത് ഇദ്ദേഹം പറഞ്ഞത് എന്താണ്? തറാവീഹ് ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ റളിയല്ലാഹുവിന്റെ വകയാണ്, 20 റക്അത്ത് നിസ്കരിച്ചത് ദീനിൽ തെളിവല്ല. പിന്നെ മക്കത്ത് അങ്ങനെ ഇല്ല എന്നാണ്. മക്കത്തേക്ക് നോക്കാനല്ല ഇസ്ലാം പറഞ്ഞത്, അതും കളവാണ്. മക്കത്തേക്ക് നോക്കാനല്ല ദീൻ പറഞ്ഞത് എന്നത് മറ്റൊരു കളവാണ്. കാരണം സഹീഹുൽ ബുഖാരിയിൽ ഒരു അധ്യായം തന്നെ കാണാം, ബാബു മാ ദക്കറ നബി വ ഹല്ലല ഇത്തിഫാഖി അഹ്ലിൽ ഇൽമി വമജ്തമഅ അലൈഹി ഹർമ. മക്കയിലും മദീനയിലും ഉത്തമ നൂറ്റാണ്ടുകളിലുള്ള ആചാര അനുഷ്ഠാന കർമ്മ വിശ്വാസങ്ങളിലേക്ക് നോക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ തങ്ങൾ അവിടുത്തെ ഉമ്മിൽ പറയുന്നു, വകാനു യഖൂമൂന ബിമക്കത്ത, മക്കയിൽ അവർ നിസ്കരിച്ചിരുന്നത് 20 റക്അത്താണ്. ഇമാം ഷാഫിഈ തങ്ങൾ ലക്ഷക്കണക്കിന് ഹദീസ് മനഃപ്പാടമാക്കിയവരാണ്. ലക്ഷക്കണക്കിന് മനഃപ്പാടമാക്കി വിശുദ്ധ ഖുർആനിന്റെ വിഷയത്തിൽ, ഹദീസിന്റെ വിഷയത്തിൽ ഗ്രന്ഥം രചിച്ച ഇമാം ഷാഫിഈ തങ്ങൾക്ക് ഉത്തമ നൂറ്റാണ്ടിലുള്ള ആചാരങ്ങളിലേക്ക് മക്കത്തേക്ക് നോക്കാമെങ്കിൽ, അത് ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ, നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ മൗലവിമാര് പറയുന്നത് മുഅ്മിനീങ്ങൾക്ക് ബാധകമല്ല. നമുക്കിമാം ഷാഫിഈ തങ്ങൾ പറയുന്നതാണ്, നമുക്കിമാം ബുഖാരി ഉദ്ധരിച്ചതാണ് തെളിവ്. എന്നിട്ട് അങ്ങോട്ട് നോക്കാനല്ല, വെറും കളവ് പറയാണ്, പച്ചക്കളവ്. അതുകൊണ്ടാണ് നമ്മളെ സക്കരിയ സലാഹി പറയാൻ കാരണം, നോണറയരുത് എന്ന് പറഞ്ഞു കാണാം നിങ്ങൾ. സക്കരിയ സലാഹി ഇതാണ് നോണ പറഞ്ഞ അങ്ങനെ ഉണ്ടാവും. നോണ പറയണം, ഖുർആൻ ഹദീസിൽ ഉള്ളത് പറയണം. ഉള്ളത് പറഞ്ഞാൽ പൊളിയില, ഇല്ലാത്തത് പറഞ്ഞാൽ പൊളി. അത് ഇല്ലാത്തൊരു മൗലവി പറയാം, എന്നിട്ടത് പ്രമാണ സഹിതം ഇവിടെ വ്യക്തമാക്കുക.
എന്റെ പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന ഏതെങ്കിലും മുജാഹിദിന്റെ സഹോദരന്മാരുണ്ടെങ്കിൽ അവരോട് പറയട്ടെ, ഒരുപാട് വിശദീകരിക്കേണ്ടതാ, സമയമില്ല. നിഷ്കളങ്കമായി ഒന്ന് ആലോചിച്ചു നോക്കുക, സഹീഹുൽ ബുഖാരിയിൽ ഇങ്ങനെ ഇല്ലേ? ഈ മൗലവി പറഞ്ഞത് കാണിച്ചില്ലേ? മൂവാറ്റുപുഴ മുഖമോ മുഖാമുഖം എന്ന് പറഞ്ഞിട്ട് ഒരു മുഖാമുഖം ഇവരിറക്കി. ആ മുഖാമുഖത്തിന്റെ ഒടുവിൽ ഒരു സി ഡി ഇറക്കി. ആ സി ഡിയിലുള്ളതാണ് താജുദ്ദീൻ സലാഹിന്റെ കാണിച്ചത്. അങ്ങനെ മൗലവി പറഞ്ഞിട്ടില്ലേ എന്ന് നോക്കൂ നിങ്ങള്. ആ മൗലവി പറഞ്ഞതാണോ നിങ്ങൾ എടുക്കുന്നത്? ഹബീബായ നബിത്തങ്ങളിൽ നിന്ന് സഹീഹുൽ ബുഖാരി ഉദ്ധരിച്ചതാണോ നിങ്ങൾ എടുക്കുന്നത്? അറിയാൻ താല്പര്യമുണ്ട്.